ഹായ് സുഹൃത്തുക്കളെ, ഗിവ് ആൻഡ് ടേക്ക് ഡോട്ട് വേൾഡ് എന്ന് പറയുന്ന ഓൺലൈൻ മണി ചെയിൻ തട്ടിപ്പിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇവരുടെ ഗൂഗിൾ മീറ്റിലുള്ള ഇവരുടെ നേതാക്കന്മാരോടൊക്കെ നേരിട്ട് പോയിക്കൊണ്ട് സംസാരിച്ച അവരുടെ ഗൂഗിൾ മീറ്റിൽ ഞാനും പങ്കെടുത്തുകൊണ്ട് ഇവരുടെ ഈ വിഷയത്തെക്കുറിച്ച് പല സംശയങ്ങളും എൻ്റേതായിട്ടുള്ള പല സംശയങ്ങളും ചോദിക്കുകയും അതിനവർ നൽകിയ മറുപടിയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് ഇവർക്കെല്ലാം ഇത് തട്ടിപ്പാണെന്ന് 100% ബോധ്യമുള്ള ആളുകൾ തന്നെയാണ്. ഇവരൊന്നും ഇതൊന്നും അറിയാത്ത ആളുകളുമല്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ കിട്ടുന്നിടത്തോളം പോന്നോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഇതിൽ ഇവരൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ വലിയ ലെങ്ത്ത് കൂടിയതായതുകൊണ്ട് തന്നെ ഞാൻ 2 പാർട്ടാക്കിക്കൊണ്ടാണ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ടും കേൾക്കാൻ ശ്രമിക്കുക, ഇവരുടെ തട്ടിപ്പ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഏതിൽ നമുക്ക് കേട്ട് നോക്കാം. മാഡം, പ്ലാൻ കേൾക്കാൻ വന്നതെന്ന് സാർ, AGV മലപ്പുറം എന്ന് പറഞ്ഞ പുതിയ ഐഡിയ ആണല്ലോ സാറേ. അതെ, ഒന്ന് പ്ലാൻ കേൾക്കാൻ വന്നതാണോ? AGV എന്ന് കാണിക്കുന്നേ ആരെങ്കിലും? അതെ അതെ, ഞാൻ പ്ലാൻ കേൾക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാനൊരു ചാനലിൽ നിന്ന് ഇതിനെക്കുറിച്ച് കേട്ടപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഗൂഗിൾ മീറ്റിൻ്റെ നമ്പർ എനിക്ക് തന്നു, ലിങ്ക് തന്നു. അത് മുഖാന്തരം ഞാനിതിൽ കയറിയതാണ്. അപ്പോൾ ഇത് കേട്ട് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഒരു മണി ചെയിൻ, സാധാരണ എല്ലാ മണി ചെയിൻ പോലെ അതിൻ്റെ ഒരു സ്ട്രക്ചർ ഇതിനും വരുന്നുണ്ട്. പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇത് മണി ചെയിൻ അല്ലെന്ന് നിങ്ങൾ പറയാൻ കാരണം? കാരണം ഞാൻ ഇതിൻ്റെ ആളോട് ചോദിച്ചാൽ പറഞ്ഞു ഇത് മണി ചെയിൻ അല്ലെന്ന് പറഞ്ഞു. ഇത് സാധാരണ എല്ലാ മണി ചെയിനും പോലെ തന്നെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ മണി ചെയിൻ എന്താണ് സാർ ഉദ്ദേശിച്ചിരിക്കുന്നത്? അതുപോലെ തന്നെ ഇതുപോലുള്ള ഓൺലൈൻ രീതികളൊക്കെ ലെഫ്റ്റ് റൈറ്റ് വളരുക, ലെഫ്റ്റും റൈറ്റും ഈക്വലായാൽ പൈസ കൊടുക്കുക എന്നുള്ള ഒരു രീതിയാണ് എല്ലാം അവലംബിച്ചിരിക്കുന്നത്. അതാണ് മണി ചെയിൻ എന്ന് പറയുന്നത്. അതായത് ചെയിൻ ആയിട്ട്, ലെഫ്റ്റ് ചെയിൻ ആയിട്ട് പോകുന്ന അതേ രീതിയിൽ തന്നെ റൈറ്റും വളരുന്നു വരുന്നാൽ മാത്രമേ നമുക്ക് പേ ഔട്ട് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ ലെഫ്റ്റും റൈറ്റും 1:1 നമുക്ക് കിട്ടത്തില്ല. 1:1 വന്നതിന് ശേഷം 1 or 2 ഒരു ഔട്ട് കൂടെ വന്നാൽ മാത്രമേ നമുക്ക് പേ ഔട്ട് കിട്ടുകയുള്ളൂ. ഇതാണ് മണി ചെയിൻ എന്ന് പറയുന്ന സംഭവത്തെ ആധാരമാക്കി വന്നിരിക്കുന്നത്. പക്ഷെ നമ്മളുടെ ഇതെന്ന് പറഞ്ഞാല് ബേസിക്കലി ഫസ്റ്റ് ഇത് പ്രൊഡക്റ്റ് സെയിൽ അല്ല. ഓക്കെ, അതെ, പ്രൊഡക്റ്റ് ഇല്ലാത്തതാണ് മണി ചെയിൻ എന്ന് പറയുന്നതിൽ ഒരു പ്രൊഡക്റ്റും വരില്ല. അതിൽ വെറും വരുന്ന ചെയിനിലെ കണ്ണികളുടെ പണം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ മണി ചെയിൻ എന്ന് പറയുന്നത്. ഇതിലൊരു പ്രൊഡക്റ്റ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സാർ അവിടെ മനസ്സിലാക്കി തെറ്റുണ്ട്. നമ്മള് മണി ചെയിൻ വഴി പ്രൊഡക്റ്റ് സെയിൽ അല്ലെന്നല്ല പറയുന്നത്. മണി ചെയിൻ അല്ലാത്ത ഏതുണ്ട് പ്രൊഡക്റ്റ് വിൽക്കാത്തത്? എങ്ങനെ മനസ്സിലായില്ല? പ്രൊഡക്റ്റ് വിൽക്കാത്തോ? പ്രൊഡക്റ്റ് അത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്, ഇതിനെ കുറിച്ചൊക്കെ ഞാൻ കുറെ പഠിച്ചിട്ടുണ്ട്. ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നതാണ് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അത് ഈ ബൈനറി സ്ട്രക്ചർ പ്രകാരം കൊണ്ടുപോകുമ്പോഴാണ് അതിന് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന പേര് വന്നിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ നിങ്ങളിതിൽ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് നിങ്ങളെ ഈ സംരംഭത്തെ ഒരിക്കലും പറയാൻ കഴിയില്ല. അതിന് കാരണം ഇതിൽ നിങ്ങൾ നൽകിയിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റോ ഒരു സർവീസോ നിങ്ങളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതിൻ്റെ പുറമെ ഇതിൽ വരുന്ന കണ്ണികളിൽ നിന്ന് സ്വീകരിക്കുന്ന പണമാണ് നിങ്ങൾ മുകളിലെ കണ്ണികളിലേക്ക് നൽകുന്നത്. അതുപോലെ ഇതിൽ ഇന്ന് ചേർന്ന വ്യക്തിക്ക് പണം ലഭിക്കണമെങ്കിൽ അദ്ദേഹം 2 ഇതിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കണം. ആ 2 നിന്ന് ഞാനിപ്പോൾ പ്ലാന് കേട്ടു, മുകളിൽ ഒരു ഒരു കുട്ടി പറഞ്ഞല്ലോ, പ്ലാന് പറഞ്ഞല്ലോ. ആ പ്ലാനിൽ നിന്ന് നമ്മൾ ചേർക്കുന്ന രണ്ടാളിൽ നിന്ന് 150 നമുക്ക് ലഭിക്കുന്നു. പിന്നെ അവർ ഈ 2 ചേർത്ത് കഴിഞ്ഞാൽ അവരിൽ നിന്ന് 200 വെച്ചിട്ട് നമുക്ക് ഇത് 800 ലഭിക്കുന്നു. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ സ്ട്രക്ചർ പോകുന്നത്. തീർച്ചയായിട്ടും ഇതൊരു മണി ചെയിൻ സ്ട്രക്ചറാണ് ഇത് വാർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് മണി ചെയിൻ അല്ല, ഇത് വേറെ എന്താ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് ഒരിക്കലും ഇതിന് പറയാൻ കഴിയില്ല. അപ്പം ഇത് എങ്ങനെ ഇത് മണി ചെയിൻ വ്യത്യസ്തമാകുന്നു എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, പറയൂ. ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇതിൻ്റെ അകത്ത് സാറ് പറഞ്ഞതുപോലെ മനസ്സിലാക്കി ചെറിയൊരു തെറ്റാണ്. നമ്മൾ 2 ചേർക്കാത്ത ഒത്തിരി പേർക്ക് ഇതിലൂടെ പണം ലഭിച്ചിട്ടുണ്ട്. മനസ്സിലായി? നിങ്ങൾ മുകളിൽ ഇപ്പൊ ഒരാൾ പ്ലാന് പറഞ്ഞതിൽ നിന്ന് എങ്ങനെ ലഭിക്കും? ഒരിക്കലും ലഭിക്കില്ലല്ലോ. ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് സാർ മനസ്സിലാക്കേണ്ടായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ 2 ചേർക്കണം എന്നുള്ളത് കമ്പനിയുടെ ഒരു ടേംസ് ആണ്. ഓക്കെ, അതനുസരിച്ച് നമ്മൾ 2 നിർബന്ധം ചേർക്കണം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ട്രീ, അതായത് നമ്മളുടെ ഈ നമ്മൾ ഈ ജോയിൻ ചെയ്താൽ നമ്മൾ ഇതിലേക്ക് വരുന്നത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക്. ഓക്കെ, ഈ വാട്സപ്പ് ഗ്രൂപ്പ് ലെഫ്റ്റ് റൈറ്റ് എന്നൊരു സംഭവം ഇല്ല.
ഈ നമ്മൾ കൊണ്ടുവരുന്ന വ്യക്തികളിൽ ഏത് സെക്ഷനിലാണ് ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ 16 പേര് ഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്രൂപ്പ് സ്വിക്ക് ആയിട്ട് അടുത്ത ഗ്രൂപ്പിലേക്ക് ഈ വരുന്ന 16 പേരാണ് നമ്മൾക്ക് ഈ അവർക്കൊരു നമ്മുടെ ഇവന്റ് വേൾഡിന്റെ ആപ്പ് അനുസരിച്ച് നമ്മുടെ 10 പേര് സഹായിക്കാൻ ലിസ്റ്റ് ആപ്പിൽ വരും. ആ 10 പേര് നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ളവർ തന്നെ ആയിരിക്കും. ഓക്കെ ഓക്കെ. ഈ ഗ്രൂപ്പുകളും ഫോൺ മുഖാന്തരം ബന്ധപ്പെട്ടിട്ട് ഗൂഗിൾ പേ വഴി ഡയറക്റ്റ് ആണ് നമ്മൾ പേയ്മെന്റ് ഇട്ട് കൊടുക്കുന്നത്. കമ്പനിയിലേക്ക് അടച്ചിട്ട് കമ്പനി അല്ല നമുക്ക് തരുന്നത്. നമ്മൾ ഡയറക്റ്റ് ഇപ്പൊ സാറ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് സാർ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ ഈ എൻട്രി ഗ്രൂപ്പിലായിരിക്കും. സെക്കൻഡ് ഗ്രൂപ്പായിട്ടാണ് സാർ പേയ്മെന്റ് വരാൻ പോകുന്നത്. സെക്കൻഡ് ഗ്രൂപ്പിൽ 16 പേര് ആകുന്ന സ്പ്ലിറ്റ് ആകുന്നതിന് മുമ്പായിട്ട് സാറിന് ഇതിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത 2 പേർ സാറിന് 150 തന്നിരിക്കും. ആ അതാണ് അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇപ്പം ഇതിൽ നിങ്ങൾ തന്നെ മുകളിൽ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ സംസാരിച്ചോ പറഞ്ഞു 15 ദിവസത്തിനുള്ളിൽ 2 പേരെ ഇതിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ ഐ ഡി ഇതിൽ നിന്ന് റിമൂവ് ആക്കുമെന്ന്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ ആളെ കൊണ്ടുവരാതെ എങ്ങനെ പണം ലഭിക്കും? ഒരിക്കലും ലഭിക്കൂല. ഈ വരുന്ന ആളിപ്പോൾ 2 പേരെ നമ്മൾ ചേർത്താൽ മാത്രമേ നമുക്ക് 150 150 നമുക്ക് ഈ 300 രൂപ ലഭിക്കുള്ളൂ എന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് മുകളിൽ? നമ്മൾ എല്ലാ വർഷവും നിയമപരമായിട്ട് പോകുന്നില്ല. കാരണം ഈ ടേംസ് നമ്മൾ ഏതൊരു കാര്യം ഏതൊരു സംഭവം എടുത്താലും അവിടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കാണും. അതുപോലെ തന്നെ നമ്മൾ റെഗുലേഷൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിലുള്ള പലർക്കും 2 പേരെ ആകാത്ത വ്യക്തികൾക്കും ആ ഗ്രൂപ്പ് ഫില്ലാൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ട്. അവർ 2 പേരെ കൊണ്ടുപോയി ഇപ്പൊ ഈ ഗ്രൂപ്പിലും ഉണ്ട് നമ്മുടെ കൂട്ടത്തില്. പിന്നെ സാറിന് അനൗൺസ് ചെയ്യാം ആരാണെന്നുള്ളത്. സാറ് തന്നെ പറയാം അവരും ഇപ്പൊ നേരത്തെ സ്റ്റേജിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മൾ ഒരു കൂട്ടു ഉത്തരവാദിത്വപരമായിട്ട് നമ്മൾ ഈ ഗ്രൂപ്പ് ഫില്ല് ചെയ്യുന്നു. അത് നമ്മളിപ്പം ഓട്ടോമാറ്റിക്കലി അതായത് ഇതിലിപ്പോ ഇപ്പൊ ഇതിൽ ഞാൻ ചേർന്നിട്ട് 2 വ്യക്തികളെ ഞാൻ ഇതിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്? 2 വ്യക്തികളെ സാറ് കൊണ്ടുവരണം എന്ന് തന്നെയാണ് കമ്പനി പറയുന്നത്. ടൈം പീരീഡ് അതിനത് വരുന്നില്ല. അതിനനുസരിച്ച് ടൈം പീരീഡ് സാറൊരു ലീഡർ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ സാർ 2 പേരെ അതിന്റെ അകത്തേക്ക് നിർബന്ധമായിട്ട് കൊണ്ടുവന്നിരിക്കണം. അതല്ല ഞാൻ ചോദിച്ചത്, ഞാൻ 2 പേരെ കൊണ്ടുവന്നാൽ മാത്രല്ലേ എനിക്ക് 150 150 300 രൂപ ലഭിക്കുക? ഞാൻ കൊണ്ടുവന്നില്ലെങ്കിൽ എനിക്ക് ഒരു പണവും ലഭിക്കില്ലല്ലോ. സാറ് കൊണ്ടുവന്നില്ലെങ്കിൽ സാറിന് ഈ ഗ്രൂപ്പ് ജോയിൻ ചെയ്ത് നെക്സ്റ്റ് ഗ്രൂപ്പിൽ സാറ് ആളെ കൊണ്ടുവന്നില്ലെങ്കിൽ സാറിന് 150 150 കിട്ടിയിരിക്കും. അതെങ്ങനെ കിട്ടുക? അപ്പൊ നിങ്ങളെ പ്ലാൻ മുഖാന്തരം ഒരിക്കലും കിട്ടുമല്ലോ. അതാണ് പറഞ്ഞത്, നമ്മുടെ ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് നമ്മളൊരു അംഗമാകുന്നത്. ഓക്കെ ഓക്കെ. ഈ ഗ്രൂപ്പിൽ നമ്മള് ലെഫ്റ്റും റൈറ്റും അല്ല, ഇത് ഏത് രീതിയിലും നമ്മൾ ഈ ഗ്രൂപ്പ് 16 പേര് ഫില്ലായാലും ആ 16 പേരിൽ നിന്നുള്ള സഹായം മുകളിലത്തെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക അവർക്കുണ്ടാകും. ഓക്കെ ഓക്കെ. അങ്ങനെയാണ് ഇത് പോകുന്നത്. ഇപ്പോൾ മണി ചെയിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുകളിൽ പറഞ്ഞത് അത് 2 സൈഡിലും 2 ചെയിനും ഒരേപോലെ വരണമെന്ന്, അങ്ങനെയല്ല. അത് ചില ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് നടത്തുന്ന ചില കമ്പനി ഫിജിക്കാർട്ട് പോലുള്ള ചില സംരംഭങ്ങളൊക്കെയാണ് ആ ഒരു രീതിയിൽ രണ്ടും യോജിച്ച് വരണം, അപ്പോഴാണ് നിങ്ങൾക്ക് അതിന് ഇത്ര ലഭിക്കുന്നതെന്ന് പറഞ്ഞ്. അതെ, സെയിം ആണ്. പക്ഷേ നിങ്ങളിപ്പം നമ്മൾ സാധാരണ ഇപ്പം നമ്മൾക്ക് ഒരു സംശയം വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യും എന്താണ് മണി ചെയിൻ എന്നുള്ളത്. മണി ചെയിൻ ബിസിനസ് എന്താണ് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എന്താണ്, സ്വന്തം നിക്ഷേപത്തിൽ നിന്ന് സമ്പാദിക്കുന്ന യഥാർത്ഥ ലാഭത്തിന് പകരം മണി ചെയിനിലുള്ള പുതിയ നിക്ഷേപകർ സംഭാവന ചെയ്യുന്ന ഫണ്ടുകളിൽ നിന്ന് പണം സമ്പാദിക്കുക എന്നതാണ് മണി ചെയിനുകളുടെ പ്രധാന ലക്ഷ്യം. ശൃംഖലയിൽ വരുന്ന പുതിയ നിക്ഷേപകർ ചെയിനിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന നിക്ഷേപകർക്ക് പണം നൽകും. അത് തന്നെയല്ലേ പതിയിൽ നിങ്ങൾ ചെയ്യുന്നത്? സാറ് ചോദിച്ചത് കേട്ടില്ല, സാറിന്റെ ശബ്ദമൊക്കെ കട്ടായിരുന്നു. അതായത് മണി ചെയിൻ എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ ഗൂഗിളൊക്കെ സാധാരണ നമ്മളിപ്പോൾ എന്ത് സംശയം വന്നു കഴിഞ്ഞാലും ഗൂഗിളാണ് നമ്മൾ സെർച്ച് ചെയ്യുക. ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് മണി ചെയിൻ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഡെഫിനിഷൻ ലഭിക്കും. ആ ഡെഫിനിഷനിൽ പറയുന്നത് എന്താണ്, സ്വന്തം നിക്ഷേപത്തിൽ നിന്ന് ഇന്ന് പണം സമ്പാദിക്കുന്ന യഥാർത്ഥ ലാഭത്തിന് പകരം, അതായത് നമ്മളിപ്പോൾ ഒരു പണം നിക്ഷേപിച്ചിട്ട് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നതിന് പകരം മണി ചെയിനിലെ പുതിയ നിക്ഷേപകർ സംഭാവന ചെയ്യുന്ന ഫണ്ടുകളിൽ നിന്ന് പണം സമ്പാദിക്കുക എന്നതാണ് മണി ചെയിനുകളുടെ പ്രധാന ലക്ഷ്യം. അതായത് നമുക്ക് ശേഷം വരുന്ന ആളുകളിൽ നിന്ന് പണം സമ്പാദിക്കുക എന്നുള്ളതാണ് മണി ചെയിനിൻ്റെ ലക്ഷ്യം. ശൃംഖലയിൽ പുതിയ നിക്ഷേപകർ ചെയിനിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന നിക്ഷേപകർക്ക് പണം നൽകും. അതായത് പുതിയ പുതിയ ചേരുന്ന ആളുകൾ മുകളിൽ മുകളിലുള്ള കണ്ണിയിലേക്ക് പണം നൽകും. ഇപ്പം നിങ്ങളുടെ സ്ട്രക്ചർ മുഖാന്തരം ഇപ്പം നമ്മൾ അതായത് ആ കമ്പനിയിലേക്ക് നിക്ഷേപം ചെയ്യുമ്പോഴാണ് അത് നമുക്ക് കമ്പനിയിൽ നിന്നുള്ള ഫണ്ട് വരുന്നത്. അല്ല, അത് അങ്ങനെ ഒരു ക്ലോസ് ഈ മണി ചെയിൻ വെക്കുന്നില്ല. അതായത് മുകളിലുള്ള കണ്ണികളിലേക്ക് പണം നിക്ഷേപിക്കുക എന്നാണ് പറയുന്നത്. കമ്പനിയിലേക്ക് നിക്ഷേപിക്കുക എന്നതിന്റെ അർത്ഥം അവരുടെ പ്രോഡക്റ്റ് വാങ്ങുക എന്നുള്ളതാണ്.
മണി ചെയിൻ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അത് മണി ചെയിൻ അല്ല, അത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്. സാറിൻ്റെ അത് മനസ്സിലായിട്ടില്ല തോന്നുന്നു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗും മണി ചെയിനും തമ്മിൽ വേർതിരിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് നിർബന്ധമായിട്ടുണ്ടാവും. ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ മറ്റൊരു രൂപമാണ് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. അത് കൂടുതൽ പ്രൊഡക്റ്റ് പരസ്യത്തിന് പകരം നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് തുടങ്ങിയിട്ടുള്ളത്. അതിൽ വലിയ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ കേട്ടപ്പോൾ ഞാൻ തുടക്കത്തിൽ ഇപ്പോൾ ഇതിൻ്റെ ചില വീഡിയോകൾ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് മണി ചെയിൻ ആണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരാളോട് ചോദിച്ചുകൊണ്ട് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കാര്യപ്പെട്ട ഒരു സാറിനോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കാമെന്ന് കരുതിയാണ് ഞാൻ അത് ചോദിച്ചത്. പറയൂ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് പിന്നെ അത് മാത്രമല്ല, ഇതിൽ എനിക്ക് വേറെ വന്നിട്ടുള്ളൊരു സംശയം കൂടി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അതായത് ഇതിലിപ്പോൾ നിങ്ങൾ പറഞ്ഞു ഒരു വീട്ടിൽ നിന്ന് ഒരു വ്യക്തി മാത്രമേ ചേരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു, ശരിയല്ലേ? മുകളിൽ പറഞ്ഞല്ലോ ഒരു വീട്ടിൽ നിന്ന് അതായത് ബ്ലഡ് റിലേഷനിലുള്ള ആളുകൾ വേറെ ആളുകൾ ചേരാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ കേരളത്തിൽ ജനസംഖ്യ എടുത്തു നോക്കിയാൽ പോലും നമുക്ക് എന്താണ് കാണാൻ കഴിയുന്നത്, ഏകദേശം 3,40,000 ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അത് ടോട്ടൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു 4 പേരെ വെച്ച് നോക്കുകയാണെങ്കിൽ 1 കോടി പോലും വീടുകളുണ്ടാവില്ല. നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഇതിൽ ഈ സ്ട്രക്ചർ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിൽ അവസാനം വരുന്ന കണ്ണികൾക്ക് ആരെ പണം നൽകുക? അതായത് ഇതിൽ ലാസ്റ്റ് വരുന്ന വലിയ കണ്ണിക്ക് ആര് പണം നൽകും? ഹലോ, നമസ്കാരം. ആ പറയൂ. നമസ്കാരം സാർ. ഹലോ. ആ പറയൂ. ഹലോ. ശിവ മാഡം. ഡൗട്ട് ക്ലിയർ ചെയ്യാനാ? ഓക്കെ ഓക്കെ സാർ. AGV എന്റെ പേര് അബ്ദുൽ ഗഫൂർ. സാർ ചോദിച്ചത് എന്താണെന്ന് ഒന്ന് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാവോ? ഞാനിപ്പോ ജോയിൻ ചെയ്തേയുള്ളൂ. അതായത് ഞാൻ ചോദിച്ചത് ഇതിന്റെ പ്ലാന് പ്രസന്റേഷൻ ഒക്കെ പൂർണ്ണമായിട്ടും ഞാൻ കേട്ടു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇതൊരു മണി ചെയിൻ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ്. ഒന്നാമതായിട്ട് ഇതിൽ പ്രൊഡക്റ്റോ സർവീസോ നിങ്ങൾ നൽകുന്നില്ല. പുതിയ പുതിയ കണ്ണികളിൽ നിന്ന് ചേരുന്ന ആളുകളിൽ നിന്ന് സ്വീകരിക്കുന്ന വരുമാനം തൊട്ട് മുകളിലെ കണ്ണികളിലേക്ക് നിങ്ങൾ വീതിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അതായത് കമ്പനി പറയുന്ന ആളുകൾക്ക് നിങ്ങൾ 150, 200, 400, 600 ഇങ്ങനെ നിങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. ഇത് മണി ചെയിൻ അല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. തീർച്ചയായിട്ടും അറിയാം, തീർച്ചയായിട്ടും അറിയാം. നമ്മള് ഉണ്ട് ഉണ്ട്. ഞാൻ എൻ്റെ ഒരു ഏകദേശം എനിക്ക് ഒരു 23 വയസ്സുള്ള സമയത്ത് RMB എന്ന് പറയുന്ന ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ കൂടെ മണി ചെയിൻ ചെയ്തിരുന്ന ഒരു കമ്പനി എല്ലാവർക്കും അറിയാമായിരിക്കും. അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്ട്രക്ചർ തന്നെയാണ് ഇതിനും നിങ്ങൾ പറയുന്നത്. അതിന്റെ രീതി ഒന്നും എനിക്ക് കൃത്യമായി അറിയില്ല. അല്ല, ഞാൻ RMB എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ രീതി എനിക്ക് അറിയത്തില്ല. ഓക്കെ, അത് RMB-യുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നമുക്ക് അവിടെ വെക്കാം. നമുക്ക് ഇപ്പൊ എന്താണ്, ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പ്ലാന് വെച്ചുകൊണ്ട് ഇപ്പൊ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എന്താണ് മണി ചെയിൻ എന്നുള്ളത് ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ ഈ നടത്തുന്നത് 100% മണി ചെയിൻ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് എന്തുകൊണ്ടത്? അതായത് ഗൂഗിളിൽ പറഞ്ഞിട്ടുള്ള കാര്യം എങ്ങനെയാണ് ഞാൻ പറയണോ, വിശദീകരിക്കണോ? അതായത് ഗൂഗിളിൽ പറയുന്ന സ്വന്തം നിക്ഷേപത്തിൽ നിന്ന് സമ്പാദിക്കുന്ന യഥാർത്ഥ ലാഭത്തിന് പകരം, അതായത് നമ്മുടെ ഒരു പണം നമ്മളൊരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നതിന് പകരം എന്ത് ചെയ്യുന്നു, ഈ മണി ചെയിനിലുള്ള പുതിയ നിക്ഷേപകർ സംഭാവന ചെയ്യുന്ന ഫണ്ടുകളിൽ നിന്ന് പണം സമ്പാദിക്കുന്നു. അതാണ് മണി ചെയിന്. ഇതാണ് മണി ചെയിൻ്റെ ഉദ്ദേശം. ശൃംഖലയിൽ പുതിയ പുതിയ നിക്ഷേപകർ ചെയിനിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന നിക്ഷേപകർക്ക് പണം നൽകും. അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ ഈ സ്ട്രക്ചർ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതും മണി ചെയിനും എങ്ങനെ വ്യത്യസ്തമാകും എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതിൽ നിങ്ങളൊരു മറുപടി നൽകും. അല്ല, വ്യത്യസ്തമാകും. എങ്ങനെ വ്യത്യസ്തമാകും എന്നതിനുള്ളത് ഉത്തരം ഞാൻ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നൽകുന്ന ഈ 5 വ്യക്തികൾക്ക് നമ്മൾ നൽകുന്ന ഈ 5 വ്യക്തികൾക്കുള്ള പണം എന്ന് പറയുന്നത് കമ്പനി പറയുന്ന ആ ആളുകൾക്ക്, അതായത് നമ്മുടെ ജീനിയോളജിയിൽ വരുന്ന നമ്മൾക്ക് മുകളിലുള്ള 5 വ്യക്തികളെ സഹായിച്ചുകൊണ്ടാണ്, സഹായം എന്നാണ്. അല്ലാതെ അത് സഹായം, അതല്ല, പ്ലാറ്റ്ഫോമാണ്.
അതിനുള്ള കാരണങ്ങൾ പറയട്ടെ. കാരണങ്ങൾ പറഞ്ഞു വരുന്നതിന് മുമ്പ് ക്ലിയർ ആയ ചെയ്യുന്നത്, അതായത് ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നിരുപാധികം അഞ്ച് വ്യക്തികളെ സഹായിക്കുക എന്നുള്ളതാണ്. നിരുപാധികം എന്ന് പറയുന്നത് ഒരു ഉപാധികളും ഇല്ലാതെ നിങ്ങൾ എനിക്ക് തിരിച്ചു തരില്ല അല്ലെങ്കിൽ ഞാൻ ചോദിക്കില്ല എന്ന ഉറപ്പോടുകൂടി ഈ പ്ലാറ്റ്ഫോമിലോട്ട് കടന്നു വരുന്ന അഞ്ച് വ്യക്തികൾ, ടോട്ടൽ 10 അഞ്ച് വ്യക്തികളെ സഹായിച്ചുകൊണ്ടാണ് ഞാൻ കടന്നു വരുന്നത്. അതായത് ഞാൻ സഹായിക്കുന്ന വ്യക്തിയെ ഒരിക്കൽ പോലും എനിക്ക് തിരിച്ച് സഹായിക്കേണ്ടതില്ലെന്നും എന്നെ സഹായിക്കുന്ന ആളുകളെയും ഇതേപോലെ തിരിച്ച് സഹായിക്കേണ്ടതില്ലെന്നും ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഈ പ്ലാറ്റ്ഫോമിലോട്ട് കടന്നു വരുന്നത്. മറ്റുള്ള ഈ സാറ് പറഞ്ഞ കണക്കെയല്ല ഈ മൾട്ടി ലെവൽ, അതായത് ഈ മണി ചെയിൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു എമൗണ്ട് എടുത്ത് കമ്പനിക്ക് കൊടുത്തിട്ട് കമ്പനി മുഖാന്തരം ആളുകളിലേക്ക് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ് മണി ചെയിൻ എന്ന് പറയുന്നത്. അല്ല, അത് മാത്രമല്ല സാർ, അത് മാത്രമല്ല, മണി ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മണി ചെയിനിൻ്റെ ഒരു വകഭേദം മാത്രമാണ്. അതിന് സഹായം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നമ്മൾ സാധാരണ ചിലരൊക്കെ പറയും മുഖത്തൊരു ഉണ്ണി വെച്ചുകൊണ്ട് വേറെ രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൾ മനസ്സിലാകില്ല എന്ന് ചില ആളുകൾ പറയും. പക്ഷേ അതെന്താണ്, നമുക്ക് മനസ്സിലാകും. ഇത് കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്, ഇത് ഒരു മണി ചെയിൻ്റെ സ്ട്രക്ചറാണ് ഇതിന് വെച്ചിട്ടുള്ളത്. സഹായം എന്ന് പറയുന്ന ഒരു ഉണ്ണി മുഖത്ത് വെച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. അല്ലാതെ ഇതിൽ എന്താണ് ഒരു മാറ്റമുള്ളത്? മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അത് വേറെ വിഷയമാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ മണി ചെയിൻ ഇത് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പല കമ്പനികളും പ്രവർത്തിക്കുന്നുണ്ട്. അതല്ല ഇത് വിഷയം. ഇത് വെറും മണി ചെയിൻ മാത്രമേ ഉള്ളൂ. ഇതിൽ നിങ്ങളൊരു പ്രൊഡക്റ്റോ സർവീസോ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. പ്രോഡക്റ്റ് ഇല്ല എന്ന് ആദ്യമേ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് ഈ ഈ ഈ സിസ്റ്റത്തിലേക്ക് സാറ് കടന്നു വരണം എങ്കിൽ, കാരണം വരാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുമ്പോൾ ആ പറയുന്ന സമയത്ത് നമ്മൾ പറയുന്നുണ്ട് ഇതിലെ ഒരു പ്രോഡക്റ്റ് ഇല്ല, നമ്മൾ നൽകുന്ന പൈസക്ക് ഒരു പ്രോഡക്റ്റ് തരുന്നില്ല. അതായത് പ്രോഡക്റ്റ് തരണമെങ്കിൽ കമ്പനിയിലെ കയ്യിൽ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടായിരിക്കണം. കമ്പനി നമ്മൾക്ക് പ്രോഡക്റ്റ് ആയിട്ടോ ഒന്നും തരുന്നില്ല. കമ്പനി നമ്മൾക്കൊരു സർവീസ് തരുന്നുണ്ട്. ആ സർവീസ് മാത്രമാണ് കമ്പനി നമ്മൾക്ക് തരുന്നത്. അതായത് ഈ ആപ്പും ആപ്പിനെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കമ്പനി നമ്മൾക്ക് തരുന്നത്. അതിന് കമ്പനിക്ക് PMF അഥവാ പ്ലാറ്റ്ഫോം മെയിൻ്റനൻസ് ഫീസ് മാത്രമാണ് നമ്മൾ കമ്പനിക്ക് കൊടുക്കുന്നത്. കമ്പനിയും നമ്മളുമായിട്ടുള്ള ഇടപാട് എന്ന് പറയുന്നത് ഒരു ഒരു പ്ലാറ്റ്ഫോമിനെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് അവര് ഉള്ള വാടക മാത്രമാണ്, ബാക്കിയെല്ലാം നമ്മൾ തമ്മിലാണ്. നമ്മൾ തമ്മിൽ സംഗതി ശരിയാണ്. പക്ഷേ ഇതിൽ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്, നിങ്ങളെ തൊട്ട് മുകളിലുള്ള, ഇപ്പം ഞാൻ ഇതിൽ ജോയിൻ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ എന്നെ ജോയിൻ ചെയ്യിച്ച വ്യക്തിക്ക് ഞാൻ എന്ത് നൽകണം, 150 രൂപ നൽകണം. അയാളെ ജോയിൻ ചെയ്യിപ്പിച്ച വ്യക്തി ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മുകളിലെ കണ്ണിയിലുള്ള ആൾക്ക് ഞാൻ എന്ത് ചെയ്യണം, 200 നൽകണം. അതിൻ്റെ തൊട്ട് മുകളിലുള്ള കണ്ണിയിലുള്ള ആൾക്ക് എന്ത് നൽകണം, ഇത് 400 നൽകണം. അതിൻ്റെ തൊട്ട് മുകളിലുള്ള ആൾക്ക് 600, അതിൻ്റെ തൊട്ട് മുകളിലുള്ള ആൾക്ക് 800. ഇത് സാധാ മണി ചെയിൻ പോലെ തന്നെ ചെയിൻ ചെയിൻ ആയിക്കൊണ്ട് നമ്മളെ മുകളിലുള്ള ആളുകൾക്കാണ് നമ്മൾ നൽകുന്നത്. പിന്നെ നമുക്ക് മുകളിൽ നിന്ന് നമുക്കൊരു പണവും തിരിച്ചു വരുന്നില്ല. നമുക്ക് പണം വരിക എപ്പോഴാണ്, നമ്മൾ ഇതിൽ ആളുകളെ ജോയിൻ ചെയ്യിപ്പിച്ച ശേഷം മാത്രമേ നമുക്ക് എന്ത് പണം തിരിച്ചു ലഭിക്കുള്ളൂ. അതായത് നമ്മൾ പുതിയ പുതിയ ആളുകളെ, അത് നമ്മൾ പറയുന്നുണ്ടല്ലോ, അത് നമ്മളും പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ജോയിൻ ചെയ്ത് 15 ദിവസത്തിനുള്ളിൽ 2 വ്യക്തികളെ ഇതിലേക്ക് അസോസിയേറ്റ് ചെയ്യിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. അത് അതന്നെയാണ് മണി ചെയിൻ എന്ന് പറയുന്നത്. പിന്നെ എന്തെന്ന് മണി ചെയിൻ, ഇതല്ലാതെ പിന്നെ എന്താ മണി ചെയിൻ? ആ മണി ചെയിൻ്റെ ഡെഫിനിഷൻ ആണ് ഡിഫറൻറ്റ് എന്ന് പറയുന്നത്. എന്ത് ഡിഫറൻറ്റ്? ഇപ്പൊ സാധാരണ സാറ് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാറില്ല സാറ്? സാറ് എന്താണ് വാട്ട് ഈസ് മണി ചെയിൻ എന്ന് ഇംഗ്ലീഷിലൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അതായത് സാർ പറയുന്നു ഇത് മണി ചെയിൻ ആണ്, ഞങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ പറയുന്നു ഇത് മണി ചെയിൻ അല്ല. പക്ഷേ സ്ട്രക്ചർ എന്തുകൊണ്ട് ബൈനറി സ്ട്രക്ചറിലാണ് ഈ സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇത് ബൈനറി സ്ട്രക്ചർ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇത് ബൈനറി സ്കീമാണ് ഇത് ശരിക്കും. കാരണം ഇത് ബൈനറി സ്ട്രക്ചർ എന്ന് മാത്രം അങ്ങനെ നിങ്ങൾ പറയാം, ഇതൊരു സ്കീം പോലെയാണല്ലോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അതായത് ഇതിലിപ്പോൾ ഞാൻ ഇന്ന് ചേരുകയാണെങ്കിൽ ഞാൻ മുകളിലുള്ള ഇത്ര വ്യക്തികൾക്ക് ഞാൻ നിക്ഷേപിക്കുന്ന പണം ഞാൻ ഒരാൾക്ക് 150, 200, 400, 800, 600, 800 ഇങ്ങനെ വെച്ചുകൊണ്ട് ഞാൻ നൽകാം. ഇതൊരു സ്ട്രക്ചർ അല്ല, ഇതൊരു സ്കീമാണ്. ഇതിൽ ചേരുന്ന ഓരോ വ്യക്തികളും ചെയ്യുന്ന അതന്നെ ഈ സ്കീം തന്നെയാണ് ഈ മണി ചെയിൻ എന്ന് പറയുന്നത്.
മണി ചെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അനന്തമായി നീളുന്ന ഒരു പിരമിഡ് സ്കീം അല്ലേ? അതെ, ഇത് അനന്തമായി നീളുന്ന ഒരു സംഭവമേ അല്ല. എന്തുകൊണ്ട് ഇത് അനന്തമായിട്ട് നീ ഇതാണ് ഒരു വ്യക്തിക്ക് അല്ല അനന്തമായി നീളുന്ന ഒരു സ്ട്രക്ചറേ അല്ല. അത് അതാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ 10 ലെവൽ കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു സ്ട്രക്ചർ അവസാനിക്കുകയാണ്. സ്ട്രക്ചർ അവസാനിച്ചു, പക്ഷെ നിങ്ങൾക്ക് പണം ലഭിക്കണമെങ്കിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പണം ലഭിക്കുള്ളൂ. ആളുകളൊന്നും ജോയിൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് പണം ലഭിക്കൂല. അല്ല, ഓരോ വ്യക്തിയുടെയും സ്ട്രക്ചർ എന്ന് പറയുന്നത് 10 ലെവലാണ്. ആ 10 ലെവല് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന സാറ് പറയുന്ന ഈ മണി ചെയിൻ പോലുള്ള സംഗതികൾക്ക് അവർക്ക് കാലാകാലങ്ങളിൽ ഈ പണം ലഭിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? അങ്ങനെയാണല്ലോ മണി ചെയിൻ പറയുന്നത്. എല്ലാ മണി ചെയിനും എന്താണ് സംഭവിക്കുക, സാധാരണ ഒരു മണി ചെയിനും ലൈഫ് ലോങ് ആയിക്കൊണ്ട് തുടരാറില്ല. അത് ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോകും. അല്ല, ഇല്ല, കമ്പനിക്ക് ഡയറക്റ്റ് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഒരു ക്ലോസ് വെക്കുന്നില്ല. ഈ കമ്പനിക്ക് ഡയറക്റ്റ് നൽകണം എന്നൊരു ക്ലോസ് മണി ചെയിനിൽ വരുന്നില്ല. മുകളിലെ കണ്ണികൾക്ക് നിങ്ങൾ വിതരണം ചെയ്താൽ തന്നെ അത് മണി ചെയിനാണ്. തൊട്ട് മുകളിലെ കണ്ണികൾക്ക് നിങ്ങൾ ചേരുമ്പോൾ നിങ്ങൾ നൽകുന്ന പണം നൽകുന്നുണ്ട്, അത് മുഴുവൻ മണി ചെയിൻ. അല്ലാതെ ഇപ്പം നിങ്ങളൊക്കെ ഒരു തെറ്റിദ്ധാരണ എനിക്ക് മനസ്സിലായത്, നിങ്ങൾ മണി ചെയിനും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങും വേറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ മണി ചെയിൻ എന്നുള്ളത് നിങ്ങൾ ഉദ്ദേശിച്ച് നേരിട്ട് നമ്മൾ കമ്പനിക്ക് ഇപ്പോൾ 2,681 രൂപ നൽകുക, എന്നിട്ട് അവർ അതിൽ നിന്ന് നിങ്ങൾക്ക് വീതം വെച്ച് തരികയാണെങ്കിൽ മാത്രമാണ് മണി ചെയിൻ നിങ്ങൾ തെറ്റിദ്ധരിച്ച് പോയിട്ടുള്ളത്. അങ്ങനെയല്ല, നമ്മുടെ മുകളിലെ കണ്ണികൾക്ക് നമ്മൾ പണം നൽകുകയാണെങ്കിൽ പോലും അത് മണി ചെയിനാണ്. കാരണം ഇതിൻ്റെ ഡെഫിനിഷൻ വെച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെയല്ലേ മനസ്സിലാകുക. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കൂ.